ഹലോ മച്ചാമാരെ, ഇതൊരു ഗ്രാൻഡ് ഐറ്റൻ്റെ ഫോൾഡിങ് മിറർ ആട്ടോ. ഫോൾഡ് ആകത്തില്ല, പകരം ഇങ്ങനെ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളിത് അഴിച്ചു നോക്കിയപ്പോഴത്തേക്കിനും ഇതിനകത്തൊരു ഗിയറിൻ്റെ 2 ടീത്ത് പോയതായിരുന്നു ഇതിൻ്റെ ഇഷ്യൂ. അപ്പോൾ ആ പോയ 2 ടീത്ത് നമ്മൾ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് ഇപ്പോൾ അത് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് അറിയാൻ മേലാത്ത രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ആ ടീത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഫോൾഡിങ്ങിൻ്റെ ഇഷ്യൂ പറഞ്ഞ് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ഇതിൻ്റെ ഗിയറിൻ്റെ ഇഷ്യൂ ആണ്, നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നില്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഫോൾഡിങ്ങിൻ്റെ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇത് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആർക്കെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഇതുപോലെ ഇഷ്യൂ ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഇത് ഫൈനൽ റിസൾട്ട് ഇതാ കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ താങ്ക് യു.